കൂട്ടുകാരെ, മല്ലുഫ്ലിക്സിന്റെ മറ്റൊരു എക്സ്പ്ലനേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഈ കോവിഡ് ഒക്കെ വന്നതിന് ശേഷം സിനിമ തിയേറ്റർ പിന്നെ ഓപ്പൺ ചെയ്തപ്പോൾ ആദ്യം തന്നെ റിലീസ് ചെയ്ത ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത ലവ് എന്ന സിനിമയുടെ എക്സ്പ്ലനേഷനും അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയ ചില കാര്യങ്ങളുമാണ്. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, വളരെ എക്സ്പെരിമെന്റൽ ആയിട്ടുള്ള വളരെ സക്സസ്ഫുള്ളി എക്സിക്യൂട്ട് ചെയ്ത ഒരു സിനിമയാണിത്. അവർ പറയാൻ ഉദ്ദേശിച്ച കാര്യം വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ നേരെ സിനിമാ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്യാതെ നേരിട്ട് ഓൺലൈൻ റിലീസ് ചെയ്യുന്നതായിരുന്നു നല്ലത് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. അതിനൊരു പ്രത്യേകിച്ച് ഒരു കാരണമുണ്ട്. അപ്പൊ ആ കാരണം നമ്മുടെ വീഡിയോയുടെ അവസാനം നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ സിനിമയിൽ എന്തൊക്കെ സംഭവിച്ചു, ഇതിൽ എന്തൊക്കെ ഹിഡൻ ഡീറ്റെയിൽസ് ആണ് ഉള്ളത്, പിന്നെയും ഒരുപാട് സംശയങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്താണെന്ന് നോക്കാം. മെയിൻ ആയിട്ട് കുറച്ച് ക്യാരക്ടേഴ്സേ സിനിമയിലുള്ളൂ. അനൂപ്, അനൂപിന്റെ ഭാര്യ ദീപ്തി, അനൂപിന് ഒരു അഫയർ ഉണ്ട്, ആ അഫയർ ഉള്ള സ്ത്രീന്റെ പേരാണ് ഹരിത, പിന്നെ ദീപ്തിയുടെ അച്ഛൻ, പിന്നെ ഷെൽബി എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാരക്ടർ ഉണ്ട്. അയാളെ കാണിക്കുന്നില്ല, ഫോണിലുള്ള സംഭാഷണം മാത്രമേ ഉള്ളൂ. സണ്ണി വെയ്ൻ ആണ് അതിന് ശബ്ദം നൽകിയിരിക്കുന്നത്. അപ്പൊ ഇത്രയും ക്യാരക്ടേഴ്സ് മാത്രമേ ആക്ച്വലി ഈ സിനിമയിലുള്ളൂ. അതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യണം, ആക്ച്വലി ഈ സിനിമയിലുള്ളൂ. പിന്നെ വേറെ എവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹരിതയുടെ ഒരു മെസ്സേജ് വരുന്നുണ്ട് ഐ ആം പ്രഗ്നന്റ് എന്ന് പറഞ്ഞിട്ട്. അതാണ് ഈ രണ്ടാമത് അടി നടക്കുമ്പോൾ ഒരു മെസ്സേജിന്റെ ഒരു കാര്യം പറയുന്നുണ്ട്. അത് ഈ ആദ്യം കാണിക്കുന്ന ഹരിതയുടെ ഐ ആം പ്രഗ്നന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജ് ആണ്. ഹരിതയും പ്രഗ്നന്റ് ആണ്, ദീപ്തിയും ഇവിടെ പ്രഗ്നന്റ് ആണ്. അപ്പൊ രണ്ടുപേരും പ്രഗ്നന്റ് ആണ്, ആ കാര്യം ഒന്ന് നോട്ട് ചെയ്യണം. ആദ്യം തന്നെ രജിഷ വിജയൻ അവതരിപ്പിക്കുന്ന ദീപ്തി എന്ന ക്യാരക്ടർ പ്രഗ്നന്റ് ആവുന്നു. ആ പ്രഗ്നന്റ് ആയ വിവരം വീട്ടിൽ വന്ന് അനൂപിനോട് പറയുന്നു. പിന്നെ ഇവർ തമ്മിൽ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ ഫൈറ്റ് ചെയ്യുന്നത്, എന്ത് പറഞ്ഞിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത് എന്ന് ഇവിടെ വെച്ച് അറിയുന്നില്ല. ഡയലോഗ്സ് ഒന്നും ഓഡിബിൾ അല്ല. ഇതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യണം, ഇത് നമുക്ക് അവസാന ആവശ്യം വരും. അങ്ങനെ ഈ അടിയുടെ ഇടയിൽ ദീപ്തി അറിയാതെ മരിക്കുകയാണ്, അനൂപ് ദീപ്തിയെ കൊല്ലുകയാണ് അറിയാതെ. അത് കഴിഞ്ഞ ഉടനെ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്, അതായത് അനൂപിന്റെ ഒരു മെന്റൽ സ്റ്റേറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ബാത്റൂമിൽ ഇരുന്നിട്ട്, അതായത് അനൂപിന് ഒരു മെന്റൽ ഇഷ്യൂ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഈ സീൻ ഇവിടെ കാണിച്ചിട്ടുണ്ടാവുക, അല്ലാതെ അതിന് വേറെ ഒരു പ്രസക്തിയില്ല. ഈ നാല് ചുമരുകളും കൂടെ ഇടുങ്ങി വരുന്നത് പോലെ ഒരു സീൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത് അനൂപിന്റെ ഒരു മെന്റൽ സ്റ്റേറ്റിനെ സൂചിപ്പിക്കുന്നു. അത് കഴിഞ്ഞ ഉടനെ അടുത്തത് അനൂപ് എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബ്ലേഡ് യൂസ് ചെയ്ത് സൂയിസൈഡ് ചെയ്യാൻ നോക്കുകയാണ്. എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നേരെ സൂയിസൈഡിന്റെ ഒരു മെന്റാലിറ്റിയാണ് അനൂപിന് എന്നുള്ളതും ഇവിടെ വെച്ച് നോട്ട് ചെയ്യണം. ഇതും നമുക്ക് വളരെ ആവശ്യം വരും ഇനി വരാൻ പോകുന്ന സീനുകളിൽ. അപ്പൊ ഇത്രയും പ്രശ്നത്തിന്റെ ഇടയിൽ ഇരിക്കുമ്പോഴാണ് രണ്ടു പേര് വരുന്നത്, ഒന്ന് ഗോകുലനും മറ്റേ ഫ്രണ്ടായിട്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നതാണ് സുധി കോപ്പ. ഈ രണ്ട് ഫ്രണ്ട്സ് ആയിട്ട് ആക്ച്വലി വരുന്നത് അനൂപിന്റെ ഒരു പ്രൊജക്ഷൻസ് ആണ്. അതായത് ഒരേ ആളുടെ രണ്ട് സ്വഭാവങ്ങളാണ്, രണ്ട് എക്സ്ട്രീം സ്വഭാവങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു സൂയിസൈഡ് മെന്റാലിറ്റി ഉണ്ട് അനൂപിന് എന്ന്. അപ്പൊ ആ സൂയിസൈഡ് മെന്റാലിറ്റി ഉള്ള ഒരാളായിട്ടാണ് ഗോകുലം വരുന്നത്. എന്ത് പ്രശ്നം വന്നാലും ഞാനിപ്പോ സൂയിസൈഡ് ചെയ്യും, ഞാനിപ്പോ സൂയിസൈഡ് ചെയ്യുന്ന മാത്രമേ ഈ ഗോകുലൻ ഇവിടെ വെച്ച് പറയുന്നുള്ളൂ. ഗോകുലന്റെ മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് ബിസിനസ് ഒക്കെ നഷ്ടത്തിലായി, അതേപോലെ ബിസിനസ്സിൽ ഉണ്ടായിരുന്ന ഈ പാർട്ട്ണറായ ഷെൽബി ചതിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് സ്വന്തം ഭാര്യയും ഈ പാർട്ട്ണറായ ഷെൽബിയും കൂടെ എന്തോ ഒരു ബന്ധം ഉണ്ടെന്നൊരു സംശയമുണ്ട്. അപ്പൊ ഇത് നമുക്ക് അവസാനം നമ്മൾ അറിയുന്നുണ്ട് ഇത് ആക്ച്വലി അനൂപിന്റെ ചിന്തകളാണ്. അപ്പൊ അനൂപിന്റെ ഈ സൂയിസൈഡ് മെന്റാലിറ്റി ഉള്ള ആ ഒരു ചിന്താഗതിയിലുള്ള ആളായിട്ടാണ് ഈ ഗോകുലം വരുന്നത്. ഇനി അടുത്തത് സുധീ കോപ്പന്റെ ക്യാരക്ടറാണ്, അത് നമുക്കറിയാം. ഈ ഹരിത എന്നുള്ളൊരു വിവാഹിതയായ ഒരു സ്ത്രീയുമായിട്ടുള്ള ഒരു അവിഹിത ബന്ധമുണ്ട്. അതിനെ സുധീകോപ്പൻ ന്യായീകരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിത് അവിഹിതമാണെന്ന് തോന്നും, പക്ഷേ എനിക്ക് ആ സ്ത്രീയോടുള്ള ഇഷ്ടം അത് സത്യമാണെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ആക്ച്വലി അനൂപ് തന്നെ അനൂപിനോട് പറഞ്ഞ് അത് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതാണ്. ഇതേപോലെ ഇവിടെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സുധീകോപ്പയും ഹരിതയും കൂടെ ഒരു റൂമിൽ ഇരുന്ന് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആ സീനിൽ സുധീകോപ്പയ്ക്ക് ഭാര്യയുടെ ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. അപ്പൊ ആ ഫോൺ കോളിലെ സംസാരം ആക്ച്വലി രജിഷ വിജയനാണ് സംസാരിക്കുന്നത്. ഒന്നുകൂടെ അത് ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും അത് രജിഷ വിജയന്റെ ശബ്ദമായിരുന്നു എന്ന്. ഫോണിൽ വിളിച്ച് ഒരുപാട് ചീത്ത പറയുന്നുണ്ട് സുധീകോപ്പനെ, പക്ഷെ അത് സുധീകോപ്പനെ അല്ല അത് പറയുന്നത്, അത് അനൂപിനെ തന്നെയാണ്. അനൂപിന്റെ ഈ ഒരു സ്ത്രീയായിട്ടുള്ള ഒരു പ്രേമത്തിനെ കാണിക്കുന്ന ഒരു പ്രൊജക്ഷൻ ആയിട്ടാണ് ഈ സുധീകോപ്പന്റെ ഈ ക്യാരക്ടർ ഇവിടെ വരുന്നത്. ഈ സുധീകോപ്പന്റെ ക്യാരക്ടറിൽ ഒരു ഡയറക്ടർ ബ്രില്ലിയൻസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ
ശ്രുതി കോപ്പിന്റെ ഈ ഷർട്ട് ഉണ്ടല്ലോ, ഈ ശ്രുതി കോപ്പ് വരുന്നതിന് മുന്നേ തന്നെ ഈ ഷർട്ട് ഈ സ്ക്രീനിൽ ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് അനൂപ് ഈ ഡ്രസ്സൊക്കെ എടുത്തു വെക്കുന്ന ആ ഒരു സ്ഥലത്ത് ഈ ശ്രുതി കോപ്പ ഇട്ടിട്ട് വരുന്ന ഈ ഷർട്ട് ഇവിടെ നേരത്തെ കാണിക്കുന്നുണ്ട്, ശ്രുതി കോപ്പ വരുന്നതിന് മുന്നേ തന്നെ. അപ്പൊ ആക്ച്വലി അനൂപിന്റെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ് ശ്രുതി കോപ്പയിൽ നമ്മൾ കണ്ടത്. അപ്പൊ അത് ഒന്നുകൂടെ ഇവിടെ കൂട്ടി ഉറപ്പിക്കുകയാണ് ഈ ഡയറക്ടർ ബ്രില്യൻസ്. അതേപോലെ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഡെഡ് ബോഡി ഈ രണ്ട് കൂട്ടുകാർക്കും ഇവിടെ വെച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട് അനൂപ്. അപ്പൊ രണ്ടുപേരും രണ്ട് രീതിയിലാണ് സംസാരിക്കുന്നത്. ശ്രുതി കോപ്പ പേടിച്ചിട്ട് രക്ഷപ്പെടാൻ നോക്കുന്നു. അതായത് അനൂപിന്റെ മനസ്സിൽ ഒരു ചിന്തയുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഇതിന്ന് രക്ഷപ്പെടണം എന്നുള്ളൊരു ചിന്തയുണ്ട്. രണ്ടാമത്തെ ചിന്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് സ്വന്തം ഭാര്യനെ ദീപ്തിനെ പെർമനന്റ് ആയിട്ട് എന്നിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ളൊരു ചിന്തയുണ്ട്. ഇപ്പൊ രണ്ട് എക്സ്ട്രീം ചിന്തകളാണ് അനൂപിനുള്ളത്. ഒരു ബൈപോളർ ഡിസോർഡറിന്റെ ഒരു ബേസിക് കോൺസെപ്റ്റിനെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഈ രണ്ട് കൂട്ടുകാരും ഈ അനൂപിന്റെ പ്രൊജക്ഷൻസ് ആയിരുന്നു എന്നുള്ളതിന്റെ ഒരു പെർഫെക്റ്റ് എക്സാമ്പിൾ ഉണ്ട്. അതായത് ദീപ്തിന്റെ അച്ഛൻ വരുന്ന ഒരു സീനുണ്ട്. ദീപ്തിന്റെ അച്ഛൻ വന്ന് കാര്യമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പോലും ആ രണ്ട് കൂട്ടുകാർ ആ ബാൽക്കണിയിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വെച്ച് അനൂപിന് മാത്രമേ ഈ രണ്ട് കൂട്ടുകാരനെ ഇവിടെ വെച്ച് കാണാൻ സാധിക്കുന്നുള്ളൂ. ഈ അച്ഛൻ ഒരിക്കൽ പോലും അവരെ നോക്കുകയോ അവരുമായിട്ട് എന്തെങ്കിലും സംസാരിക്കുകയോ ചെയ്യുന്നില്ല. ഇത് നമ്മൾ ഈ ഫൈറ്റ് ക്ലബിലൊക്കെ കണ്ട പോലത്തെ ഒരു കാര്യമാണ്. അതായത് സ്വന്തം മൈൻഡിന്റെ തന്നെ പ്രൊജക്ഷൻസ് ആയിട്ട് വരുന്ന വേറൊരാൾ എനിക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളൊക്കെ വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു മനസ്സിന്റെ ഒരു സൈക്കിക് എബിലിറ്റിയാണത്. ഒരുപാട് ഹോളിവുഡ് സിനിമയിലൊക്കെ നമ്മൾ ഇത് ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഇവിടെയും കാണിക്കുന്നത്. അതിൽ ഒരു സംശയം ആർക്കും വേണ്ട. ഇനിയാണ് നമ്മൾ ഇപ്പൊ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഇവര് ഈ ഒരു കോൺവെർസേഷനിൽ വെച്ചിട്ട് നമുക്ക് ഓരോന്നായിട്ട് പറഞ്ഞു തരുന്നത്. അത് രജീഷയുടെ രണ്ടാമതും വരുന്ന ആ ഒരു സീനോട് കൂടിയിട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. രജീഷ വീണ്ടും വരുന്നു. അപ്പൊ ആക്ച്വലി ഈ രണ്ടാമതും ഈ ദീപ്തി വരുമ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലാവുന്നത്. ഈ ഒരു മണിക്കൂറോളം നമ്മൾ കണ്ട ഈ എല്ലാ കാര്യങ്ങളും തന്നെ അനൂപ് ആ ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് ആലോചിച്ച് കൂട്ടുന്ന കാര്യങ്ങളാണ്. അതായത് ഇത്രയും പ്രശ്നങ്ങളുണ്ട്, ഒന്നെങ്കിൽ ഞാൻ സൂയിസൈഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഈ ഭാര്യനെ ഇല്ലാതാക്കാം എന്നീ രണ്ട് ചിന്തകൾ എന്നീ കാര്യങ്ങൾ അനൂപ് ആ ഫ്ലാറ്റിൽ ഇരുന്ന് ആലോചിക്കുന്നതാണ് സിനിമയുടെ ഒരു മുക്കാൽ ഭാഗവും. അത് നമുക്ക് ഇവിടെ വെച്ചിട്ടാണ് മനസ്സിലാവുന്നത്. നീ ഈ റൂമിൽ ഇരുത്തിയിട്ടാണ് നീ ഹരിതയോട് സംസാരിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. നേരത്തെ ശ്രുതി കോപ്പയും ഹരിതയും കൂടി ഇരുന്ന ആ ഒരു റൂമുണ്ടല്ലോ, ആ റൂമിന്റെ കാര്യമാണ് ഇവിടെ വെച്ച് ദീപ്തി പറയുന്നത്. അങ്ങനെ വീണ്ടും അടിയുണ്ടാവുന്നു. വീണ്ടും ആ അയൺ ബോക്സ് വെച്ചിട്ട് ദീപ്തിന്റെ ഈ തലയ്ക്ക് തന്നെ ഒരു അടി കൊടുക്കുന്നുണ്ട്. അവിടെ വെച്ച് ആ സീന് കട്ടാവുന്നു. പിന്നെ കാണിക്കുന്നത് ഒരു സാധാരണ ഒരു തലയ്ക്ക് അടി കൊണ്ടാലൊന്നും ഒരാൾ മരിക്കില്ല, അതും ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. ദീപ്തി വീണ്ടും മരിച്ചു നമ്മൾ വിചാരിക്കുന്നു, പക്ഷെ അങ്ങനെ മരിച്ചിട്ടില്ല. വീണ്ടും അവിടെ ഒരു ഫൈറ്റ് നടന്നിരിക്കാം. അങ്ങനെ അനൂപ് ആണ് അവസാനം മരിക്കുന്നത്. ആ ഫൈറ്റിന്റെ അവസാനം ദീപ്തി എന്നിട്ട് പോലീസിന്റെ അടുത്ത് പോയിട്ട് ഇതൊക്കെ ഏറ്റുപറഞ്ഞ് സറണ്ടർ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഒരു ക്ലൈമാക്സ് ആണ് സിനിമയ്ക്ക് വരുന്നത്. ഇനി നമ്മൾ ആദ്യം മെൻഷൻ ചെയ്ത ഒരു കാര്യം പറയാം, ഒരു ഔട്ട് ആൻഡ് ഔട്ട് എക്സ്പെരിമെന്റൽ മൂവി തന്നെയാണ്. ഒരു കുറച്ചുകൂടി ഈ കണക്ഷൻസ് ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി. കാരണം ഒരു 100% പെർഫെക്റ്റ് മൂവിയുടെ അടുത്തെത്തി എന്നാൽ എത്തിയില്ല എന്നൊരു അവസ്ഥയിലാണ് സിനിമ നിൽക്കുന്നത്. മൈൻഡ് ബെൻഡിങ് ആയിട്ടുള്ള ഒരു ത്രില്ലർ സിനിമയാണ് സംവിധായകൻ ഉദ്ദേശിച്ചത്. അത് വന്നിട്ടുണ്ട്. എന്നാൽ കുറച്ചുകൂടെ ഈ ക്യാരക്ടേഴ്സിന്റെ ഒരു കണക്ഷൻസ് എസ്റ്റാബ്ലിഷ് ചെയ്യായിരുന്നു എന്ന് ഞങ്ങൾക്കൊരു സജഷൻ ഉണ്ട്. പിന്നെ ഇതൊരു എക്സ്പെരിമെന്റൽ മൂവ് ആയതുകൊണ്ട് തന്നെ ഒരിക്കലും ഇതിന് വലിയൊരു സ്വീകാര്യത ഈ സിനിമാ തിയേറ്റർ ഓഡിയൻസിന്റെന്ന് കിട്ടില്ല. ഒരുപാട് സിനിമകളുണ്ട് അതിന്റെ എക്സാമ്പിള്. 9 ഉണ്ട്, ഹൈ ഐ എം ടോണി ഉണ്ട്, അങ്ങനെ ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാം ഓൺലൈൻ റിലീസ് ചെയ്യുന്ന ഈ ഒരു സമയത്ത് സ്ട്രെയിറ്റ് ടു ഓൺലൈൻ റിലീസ് തന്നെ ചെയ്യായിരുന്നു. അത് ഒരുപക്ഷെ ഒന്നുകൂടെ ഒരു വിജയമാക്കാൻ വേണ്ടിയിട്ട് സിനിമനെ സാധിച്ചിട്ടുണ്ടാവും എന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കും അങ്ങനെ തോന്നിയെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അല്ല തോന്നിയെങ്കിൽ, രണ്ടായാലും അത് താഴെ കമന്റ് ചെയ്യൂ, നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും ഇതേപോലെ നല്ലൊരു വീഡിയോയിൽ കാണാം. അപ്പൊ ഇനി ബൈ.